നമസ്കാരം. നമുക്കറിയാം ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഏതാനും ദിവസങ്ങൾക്കകം കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ നടത്തിപ്പിലും പ്രചാരണത്തിലുമെല്ലാം മലയാളികൾ ഇന്നുവരെ കാണാത്ത പല പുതുമകളും കടന്നു വരുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ കാര്യമാണ്. സിനിമയെ വെല്ലുന്ന ഗ്രാഫിക് സങ്കേതങ്ങൾ ഉപയോഗിക്കുന്ന പ്രചാരണ വീഡിയോകൾ മുതൽ സ്ഥാനാർത്ഥികൾ നേരിട്ട് മൊബൈലിൽ സെൽഫിയായി ഷൂട്ട് ചെയ്തിറക്കുന്ന പ്രചാരണ വീഡിയോകൾ വരെ ഇക്കുറി കാണുന്നറിയുന്ന കാഴ്ചയാണ്. സിനിമയെ വെല്ലുന്ന ഗ്രാഫിക് സങ്കേതങ്ങൾ ഉപയോഗിക്കുന്ന പ്രചാരണ വീഡിയോകൾ മുതൽ സ്ഥാനാർത്ഥികൾ നേരിട്ട് മൊബൈലിൽ സെൽഫിയായി ഷൂട്ട് ചെയ്തിറക്കുന്ന പ്രചാരണ വീഡിയോകൾ വരെ ഇക്കുറി കളന്നിറയുന്ന കാഴ്ചയാണ്. വ്യത്യസ്തവും ആകർഷകവുമായ പ്രചാരണ തന്ത്രങ്ങളാണ് ഇക്കുറി എല്ലാ പാർട്ടികളും പിന്തുടരുന്നത്. ഇക്കാര്യത്തിൽ ആരോഗ്യകരമായ ഒരു മത്സരം തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഡിജിറ്റൽ പ്രചാരണങ്ങളുടെ കാര്യമെടുത്താൽ അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് BJP ആണെന്ന് വേണം പറയാൻ. അതിൽ തന്നെ പ്രചരണം ഏറ്റവും ശ്രദ്ധേയമായി നടക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കാണ് എന്ന് പറയാം. മറ്റേതെങ്കിലും ജില്ലയിലെ കോർപ്പറേഷനുകളിലോ മുനിസിപ്പാലിറ്റികളിലോ ഇത്ര വലിയ ഡിജിറ്റൽ പ്രചാരണം നടക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം അത്രയധികം ഡിജിറ്റൽ പ്രചാരണ സാമഗ്രികളാണ് BJP സൈബർ പ്രചാരണങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കപ്പെടുന്നത്. സാധാരണ പോസ്റ്റർ മുതൽ 3D വീഡിയോ പോസ്റ്ററുകൾ വരെ BJP തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മറ്റേതെങ്കിലും ജില്ലയിലെ കോർപ്പറേഷനുകളിലോ മുനിസിപ്പാലിറ്റികളിലോ നടക്കാത്തത്ര ഡിജിറ്റൽ പ്രചാരണങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കാൻ കാരണം GTA4 BJP എന്ന കൂട്ടായ്മയാണ്. ഗ്രേറ്റർ ട്രിവാൻഡ്രം ഏരിയ ഇനീഷ്യേറ്റീവ് എന്നാണ് ഈ കൂട്ടായ്മയുടെ പൂർണ്ണരൂപം. കാനഡയിൽ സ്വന്തമായി IT കമ്പനി നടത്തുന്ന അനിലും UK IT പ്രൊജക്ട് മാനേജറായി ജോലി ചെയ്യുന്ന സുനിൽ സോമനുമാണ് ഈ കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കോർപ്പറേഷനിൽ BJP സൈബർ പ്രചാരണങ്ങളുടെ സിംഹഭാഗവും GTA4 BJP സംഭാവനയാണ്. കോർപ്പറേഷനിലെ എല്ലാ BJP സ്ഥാനാർത്ഥികളുടെയും പ്രചാരണത്തിന് വേണ്ട അനിമേഷൻ വീഡിയോ പോസ്റ്റർ മുതൽ ഓരോ സ്ഥാനാർത്ഥിയുടെയും പേരും ഫോട്ടോയും വെച്ച് BJP തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളുടെ പോസ്റ്റർ വരെ GTA4 BJP നേതൃത്വത്തിൽ പ്രവർത്തകരിലേക്ക് എത്തിച്ചു. 10,000-ഓളം പോസ്റ്ററും 500-ഓളം വീഡിയോയും ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കി കഴിഞ്ഞു. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന IT വിദഗ്ധർ ഉണ്ടാക്കിയെടുത്ത കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെ സഹായത്തോടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ 100 വാർഡുകൾക്കും വേണ്ടി 10,000-ഓളം പോസ്റ്ററുകൾ ഇവർ നിർമ്മിച്ചു നൽകിയത്. BJP പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ അതിൻ്റെ സംക്ഷിപ്ത രൂപം 50-ഓളം പോസ്റ്ററുകളിലേക്ക് പകർത്തിയ GTA4 BJP കോർപ്പറേഷനിലെ എല്ലാ വാർഡിലെയും സ്ഥാനാർത്ഥികളുടെയും ഫോട്ടോ വെച്ച് ഈ 50 പോസ്റ്ററുകളും പുറത്തിറക്കി. അതായത് 4,700-ഓളം പോസ്റ്ററുകൾ പ്രകടന പത്രികയെ അടിസ്ഥാനമാക്കി മാത്രം GTA4 BJP പുറത്തിറക്കി കഴിഞ്ഞു. എന്തായാലും GTA4 BJP ഇത്ര ശക്തമായി തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള കാരണങ്ങളെപ്പറ്റിയും അതോടൊപ്പം ഈ കൂട്ടായ്മയുടെ ഉദ്ദേശലക്ഷ്യങ്ങളെപ്പറ്റിയും അതിൻ്റെ സ്ഥാപകരിൽ ഒരാളായ സുനിൽ സോമൻ ലണ്ടനിൽ നിന്ന് തത്തമ്മ ന്യൂസിനോട് പ്രതികരിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമസ്കാരം. കഴിഞ്ഞ 30 വർഷമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ നമ്മൾ ഒരു വളരെ ശക്തമായ ഒരു വികസന മുരടിപ്പിലാണ് ഇന്ന് തിരുവനന്തപുരം എന്ന് നമ്മൾ പറയണം. നമ്മൾ അന്താരാഷ്ട്ര നഗരങ്ങളെ വെച്ച് കമ്പയർ ചെയ്യേണ്ട, ഈവൻ ഭാരതത്തിലെ മറ്റ് നഗരങ്ങളെ വെച്ച് കമ്പയർ ചെയ്താൽ പോലും തിരുവനന്തപുരം വളരെ പുറകിലാണ്. തൊഴിലവസരങ്ങളുടെ കാര്യത്തിലായാലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും തിരുവനന്തപുരം വളരെ പുറകിലാണ്. നമ്മളിപ്പോൾ ബാംഗ്ലൂരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിലുള്ള IT ഇൻഡസ്ട്രിയുടെ ഒരു 5% പോലും തിരുവനന്തപുരത്തില്ല. നമുക്ക് വേണ്ടത്ര ഒരു വിഷൻ ഇല്ലാത്തതുകൊണ്ടും വേണ്ടത്ര അതിന് സഹായകരമായ കാര്യങ്ങൾ ചെയ്യാത്തതും കൊണ്ടാണ് ഈ നമുക്ക് ഈ ഒരു വികസന മുരടിപ്പിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റ് പാർട്ടികളിൽ നിന്ന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. BJP മാത്രമേ ഇനി എന്തെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യാൻ കഴിയൂ എന്നായിരുന്നു നമ്മൾ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടാണ് BJP സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തത്. പിന്നെ ഞങ്ങൾ ഭൂരിഭാഗം പേരും ഭാരതത്തിന് പുറത്തായതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയ വഴി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ആ സോഷ്യൽ മീഡിയയിൽ ആ തരത്തിലുള്ള ഒരു പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തത്. ശ്രീ സുനിൽ സോമനെ പറ്റി പറഞ്ഞാൽ UKയിലെ ജോലി തിരക്കിനിടയിലും സമൂഹ മാധ്യമങ്ങളിലൂടെ ദേശീയതയിലൂന്നിയ തന്നെ വ്യക്തമായ കാഴ്ചപ്പാടുകളും കൃത്യമായ വിശകലനങ്ങളും പങ്കുവയ്ക്കുന്ന ഒരാളാണ് അദ്ദേഹം. കേരളത്തിലെ സൈബറിടങ്ങളിൽ സജീവമായ BJP അനുഭാവികൾക്ക് അദ്ദേഹം സുപരിചിതനാണ്. അതുകൂടാതെ ദേശീയതയിൽ ഊന്നിയ ഉള്ളടക്കങ്ങൾ പങ്കുവയ്ക്കുന്ന ദ നാഷണലിസ്റ്റ് എന്ന ഫേസ്ബുക്ക് പേജും സുനിൽ സോമൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ സൈബറിടങ്ങളിൽ സജീവമായ BJP അനുഭാവികൾ പലരും ഒരിക്കലെങ്കിലും ഈ പേജിൽ നിന്നുള്ള കണ്ടൻറ് തങ്ങളുടെ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഷെയർ ചെയ്തിട്ടുള്ളവരാകും എന്ന് തീർച്ചയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തീവ്രമായ പ്രചാരണ പരിപാടികളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP വേണ്ടി നടക്കുന്നത്. UKയിൽ നിന്നുകൊണ്ട് കേരളത്തിലും യൂറോപ്പിലും അമേരിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുമെല്ലാം തൻ്റെ ടീം തയ്യാറാക്കുന്ന കണ്ടൻറ്റുകളെ അദ്ദേഹം സമർത്ഥമായി തന്നെ ഏകോപിപ്പിക്കുന്നു.
ആ കണ്ടെയ്നറുകൾ കൃത്യമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ വാർഡിലുമുള്ള ഓരോ വീട്ടിലും എത്തുന്നുണ്ടെന്ന് അദ്ദേഹം ഉറപ്പാക്കുന്നു. എന്തായാലും ജി ടി എഫ് ഒ ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തുന്ന ഡിജിറ്റൽ പ്രചാരണങ്ങൾക്ക് വലിയ പിന്തുണയാണ് പ്രവർത്തകരിൽ നിന്ന് ലഭിക്കുന്നത്. പ്രവർത്തകർ വലിയ ആവേശത്തോടെ തന്നെയാണ് ജി ടി എഫ് ഒ ബി ജെ പി പുറത്തിറക്കുന്ന വീഡിയോകളും പോസ്റ്ററുകളും ഓരോ വീടുകളിലേക്കും എത്തിക്കുന്നത്. ഈ കഠിന പ്രയത്നങ്ങളുടെ എല്ലാം ഫലമായി ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമര വിരിയും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഓരോ ബി ജെ പി പ്രവർത്തകരും. വെബ് ഡെസ്ക് തത്തമയി.